ഈ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഐഡലിംഗ് ഇടുന്ന സമയത്തും റേസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു റേസിംഗ് കുറയുന്ന സാഹചര്യത്തിലും എന്തോ ഒരു സ്പൂണുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന രീതിയിലുള്ള ഒരു സൗണ്ട് കയറി വരുന്നുണ്ട്. നമ്മുടെ വാഹനത്തിന്റെ എഞ്ചിനുള്ളിലെ ടൈമിംഗ് ചെയിന് അടിക്കുന്ന സൗണ്ടാണ് ആൾ കേൾക്കുന്നത്. എന്ന് വെച്ച് നമ്മൾ ഓടിക്കേറി ടൈമിംഗ് ചെയിൻ മാറാൻ നിൽക്കരുത്. നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു സംഗതി കണ്ടോ, ഇതാണ് ടൈമിംഗ് ചെയിൻ ടെൻഷനർ. ഇത്രയും ഓർത്താൽ മതി. ടൈമിംഗ് ചെയിൻ ലൂസ് ആവുന്ന സാഹചര്യത്തിൽ ടൈമിംഗ് ചെയിനെ ടൈറ്റ് ആയിട്ട് നിർത്താൻ സഹായിക്കുന്ന ഒരു വസ്തു എന്ന് കരുതിയാൽ മതി. അപ്പോൾ ഇത് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ടൈമിംഗ് ചെയിന് അടിക്കുന്ന സൗണ്ട് വരും. കാരണം എന്താണ്, ഇത് ടൈമിംഗ് ചെയിനെ ടൈറ്റ് ആയിട്ട് നിർത്തുന്നില്ല, അതുകൊണ്ട് തന്നെ ടൈമിംഗ് ചെയിൻ ലൂസ് ആവുന്നു. അങ്ങനെ ടൈമിംഗ് ചെയിന് ശബ്ദം ഉണ്ടാക്കുന്നു. ഇപ്പം നിങ്ങൾ ആ സൗണ്ട് കറക്റ്റായിട്ട് കേട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ ടൈമിംഗ് ചെയിൻ്റെ സൗണ്ട് നിങ്ങളുടെ ബൈക്കിനുണ്ടെങ്കിൽ ആദ്യം ഈ ടെൻഷനർ മാറി നോക്കുക. എന്നിട്ടും ടൈമിംഗ് ചെയിന് സൗണ്ട് ആണെങ്കിൽ മാത്രം ടൈമിംഗ് ചെയിൻ മാറുക. അപ്പം നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു ടെൻഷനർ ഒന്ന് മാറി നോക്കാം. മാറിക്കഴിഞ്ഞുള്ള എൻജിൻ സൗണ്ടും മാറുന്നതിന് മുമ്പുള്ള എൻജിൻ സൗണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിത് ഇങ്ങോട്ട് അഴിച്ചെടുക്കാം. ഇതിൻ്റെ രണ്ടറ്റത്തും 10-ന്റെ 2 ബോൾട്ടാണ് വരുന്നത്. അതിങ്ങോട്ട് ലൂസ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് ഊരി പോരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ടൈമിംഗ് ചെയിൻ അഡ്ജസ്റ്റർ ഊരി എടുത്തിട്ടുണ്ട്. ഇതാണ് ടൈമിംഗ് ചെയിൻ ടെൻഷനർ എന്ന് പറയുന്ന സംഗതി. ഇത് പുതിയതാണ്, പഴയതും പുതിയതും. സൗണ്ട് കൂടുതൽ വരുമ്പോൾ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അഡ്ജസ്റ്റ് ചെയ്തിട്ടും സൗണ്ട് മാറിയില്ലെങ്കിലാണ് ഇത് മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തത്തുള്ളൂ. വീതി കുറഞ്ഞ മൈനസിന് സ്ക്രൂ ഡ്രൈവർ വെച്ച് നമുക്ക് ഇതുപോലെ ഈ ഒരു ടെൻഷനർ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ആ ഒരു സംഗതി ഉള്ളിലേക്ക് വരുന്നത് കണ്ടല്ലോ. അപ്പോൾ ഈ അറ്റത്തെ ഈ ഒരു സംഗതിയാണ് ടൈമിംഗ് ചെയിനെ തള്ളി നിർത്തുന്നത്. അതായത് ലൂസായി നിൽക്കുന്ന ടൈമിംഗ് ചെയിനെ തള്ളി നിർത്തി ടൈറ്റ് ആക്കുന്നത്. ടൈമിംഗ് ചെയിൻ ലൂസ് ആവുന്നതനുസരിച്ച് അത് പുറത്തേക്ക് തള്ളുന്നു, എന്നാൽ അത് റിട്ടേൺ കയറി വരത്തില്ല. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു മെക്കാനിസം. നമുക്കിത് വണ്ടിയിലേക്ക് പിടിപ്പിച്ചിട്ട് നമ്മുടെ ആ ഒരു ബൈക്കിന്റെ ടൈമിംഗ് ചെയിൻ നോയ്സ് മാറിയോ എന്ന് ചെക്ക് ചെയ്യാം. അതിനു മുമ്പായിട്ട് ഈ സംഗതി ഇല്ലാതെ നമുക്ക് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അറിയാൻ സാധിക്കും ആ ഒരു സൗണ്ട്. കണ്ടില്ലേ, ഇതില്ലാതെ വന്നപ്പോൾ ടൈമിംഗ് ചെയിൻ നല്ലതുപോലെ ലൂസായി. അങ്ങനെ ആ സൗണ്ട് കൂടുതലായിട്ട് ഓവറായിട്ട് കേൾക്കുന്നു. ഇത് പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഇതിനൊരു പാക്കിംഗ് ഉണ്ട്. ആ പാക്കിംഗ് കൂടെ ഇടാൻ മറക്കരുത്, അല്ലെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് കൂടെ ഓയിൽ ലീക്ക് ആകും. ഓക്കെ, നമുക്ക് ബൈക്കിലേക്ക് ഇത് പിടിപ്പിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയാലും കുഴപ്പമില്ല. കറക്റ്റായിട്ട് തന്നെ ഇറക്കി വെച്ചതിന് ശേഷം ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യുക. ഓവർ ടൈറ്റ് പാടില്ല. 10-ന്റെ ബോൾട്ടാണ്, പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പഴയതിൽ നിന്ന് നമ്മൾ ഈ 10-ന്റെ ബോൾട്ടിങ് ഊരിയെടുത്തു. ഇവിടെ പിടിപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മുടെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എൻജിൻ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. പഴയ എൻജിൻ സൗണ്ട് കൂടെ കേൾപ്പിക്കാം. അങ്ങനെ പുതിയത് പിടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആ സൗണ്ട് മാറിയിട്ടുണ്ട്. ഇത് മാറിക്കഴിഞ്ഞിട്ടും ഈ സൗണ്ട് വീണ്ടും തുടരുവാണെങ്കിൽ മാത്രം ടൈമിംഗ് ചെയിൻ മാറ്റിയാൽ മതിയാകും.